പ്രമുഖ വ്യവസായിയും ടാറ്റ സൺസ് മുൻ ചെയർമാനുമായ രത്തൻ ടാറ്റയ്ക്ക് രാജ്യത്തിന്റെ അന്ത്യാഞ്ജലി. മുംബൈ നരിമാൻ പോയിന്റിലെ പൊതുദർശനത്തിൽ ആയിരങ്ങളാണ് അന്തിമോപചാരം അർപ്പിച്ചത്. അല്പസമയത്തിനകം വർളിയിലെ പാഴ്സി ശ്മശാനത്തിൽ സംസ്കാര ചടങ്ങുകൾ തുടങ്ങും. എസ് വിജയകുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. വിജയകുമാർ, രാജ്യം രത്തൻ ടാറ്റയ്ക്ക് അദ്ദേഹത്തിന് അർഹമായ വിടവാങ്ങലല്ലേ നൽകുന്നത്? ഉറപ്പായും വേണു, അങ്ങനെ തന്നെയാണ്. അദ്ദേഹത്തിന് അർഹമായ ഒരു വിടവാങ്ങൽ തന്നെയാണ് രാജ്യം നൽകുന്നത്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ ഒരു പരിച്ഛേദമാണ് നമ്മൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ പൊതുദർശന വേദിയിലാകെ കണ്ടത്. എല്ലായിടത്തും എത്തുന്ന പ്രമുഖരുടെ നീണ്ട നിരയ്ക്കൊപ്പം വളരെ സാധാരണക്കാരായ ആളുകൾ അവിടേക്ക് അദ്ദേഹത്തെ കാണാനായി, അവസാനമായി കാണാനായി എത്തുന്നു എന്നത് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം അറിയിഞ്ഞോ അറിയാതെയോ ഒക്കെ അദ്ദേഹത്താൽ സ്വാധീനിക്കപ്പെട്ട എത്രയോ ലക്ഷക്കണക്കിന് ആളുകൾ നമ്മളുടെ ചുറ്റുമുണ്ട് എന്നത് ഓർക്കേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങൾ, അദ്ദേഹത്തിൻ്റെ എഴുത്തുകൾ, അദ്ദേഹം പറയുന്ന വാചകങ്ങളൊക്കെ ഈ ജീവിതത്തിലെല്ലാ പ്രതീക്ഷയും നഷ്ടപ്പെട്ടവർക്ക് അതിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു ഉപാധി കൂടി, ഒരു ഉപായം കൂടിയായി പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഒരു മോട്ടിവേഷൻ ആണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലൂടെയൊക്കെ പലപ്പോഴും അത് കേൾക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആത്മവിശ്വാസത്തോടെ പ്രതിസന്ധികളെ അതിൻ്റെ നേരെ നിന്ന് നേരിടാൻ, അതിനെ അഭിമുഖീകരിക്കാൻ എക്കാലത്തും രത്തൻ ടാറ്റ എന്ന മനുഷ്യസ്നേഹിയായ വ്യവസായി തീരുമാനിച്ചിരുന്നു. ആ തീരുമാനം അദ്ദേഹം നടപ്പാക്കുകയും ചേർന്നു. ചിലതൊക്കെ വിജയിച്ചു, ചിലതിൽ അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷെ അപ്പോഴും ആ പരാജയങ്ങളിൽ നിന്നൊരു പുതിയ അനുഭവമാണ് അദ്ദേഹം ഉണ്ടാക്കിയത്. ഈ ദാർശനികമായി വിഷയങ്ങളെ സമീപിക്കുക എന്ന അദ്ദേഹത്തിൻ്റെ ഒരു രീതി തന്നെയായിരുന്നു. പലപ്പോഴും ഈ ലാഭേച്ഛ എന്ന് വെച്ചാൽ അമിതമായ ലാഭം ഉണ്ടാക്കുക, ലാഭം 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 എന്ന ആധുനിക വ്യവസായ ബിസിനസ് സങ്കേതങ്ങളിലെ സങ്കല്പങ്ങൾക്ക് അപ്പുറത്തേക്ക് അതിനൊരു മാനുഷിക മുഖം നൽകാൻ ഒരു പക്ഷേ അത്തരത്തിലുള്ള വ്യവസായങ്ങൾ സ്ഥാപിക്കുന്നതിനോ ആ വ്യവസായികളെ മാനുഷികമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നതിനോ ഒക്കെ പ്രേരിപ്പിച്ച ഒരാൾ കൂടിയായിരുന്നു രത്തൻ ടാറ്റ. അത് രത്തൻ ടാറ്റയുടെ ജീവിതം നമ്മൾ ആകെ പരിശോധിച്ചാൽ അത് കാണാൻ കഴിയും. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുന്നത് ശ്മശാനത്തിൽ, അവിടേക്ക് മൃതദേഹം കൊണ്ടുവരുന്നതേ ഉള്ളൂ. സാധാരണഗതിയിലുള്ള പാഴ്സി രീതിയിൽക്ക് കുറച്ച് വ്യത്യാസമുണ്ട് അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾക്ക്. മൃതദേഹം ദഹിപ്പിക്കുകയാണ്, വൈദ്യ ശ്മശാനത്തിൽ അത് ചാരമാക്കുകയാണ്. സാധാരണ അത് പാഴ്സി രീതി അനുസരിച്ച് ആ കോട്ടയ്ക്ക് മുകളിൽ മൃതദേഹം കൊണ്ടുവയ്ക്കുകയും പിന്നീട് അത് കഴുകനൊക്കെ ഭക്ഷിച്ച് അതിൻ്റെ എല്ലു മാത്രമാവുകയും പിന്നീട് അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി. പക്ഷേ അത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ രത്തൻ ടാറ്റയുടെ ആവശ്യപ്രകാരം, ആഗ്രഹവും മൃതദേഹം ദഹിപ്പിക്കണമെന്നു തന്നെയാണ്. അതുകൊണ്ടാണ് ആചാരപ്രകാരം മൃതദേഹം പഴ്സി ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്ന്, വൈദ്യുത ശ്മശാനത്തിലേക്ക് കൊണ്ടുവന്ന് അത് ദഹിപ്പിക്കുന്നത്. അതും ഒരു മറ്റൊരു പ്രത്യേകത കൂടിയാണ്. അദ്ദേഹം കടന്നു വന്ന വഴികളിലൊക്കെ വ്യത്യസ്തമായ യാത്ര അദ്ദേഹം ജീവിതത്തിലാകെ നടത്തിയിട്ടുണ്ട് എന്നത് നമ്മൾ ജീവിതം മുഴുവൻ പരിശോധിച്ചാൽ കാണാൻ കഴിയും. അദ്ദേഹം സ്വീകരിച്ച ബിസിനസ് രീതികളും സംരംഭങ്ങളും ഇപ്പോൾ സുന്ദർ പിച്ചൈ അദ്ദേഹത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളെപ്പറ്റി അദ്ദേഹം ഇന്ന് ഈ ദിവസം എഴുതിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിലെ ലോകത്തെ തന്നെ വ്യവസായം, അല്ലെങ്കിൽ വ്യവസായ ലോകത്തിനാകെ അത് വലിയ നഷ്ടമാണ് എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സുന്ദർ പിച്ചയെ പോലെ ഒരു പ്രമുഖനായ ഒരു മാനേജ്മെൻറ്റ് വിദഗ്ധൻ അദ്ദേഹത്തെ പറ്റി എഴുതിയത് നമ്മൾ ഇന്ന് കാണുകയും ചെയ്തു. ടെസ്ലയുടെ അപ്പോൾ ഈ ലോകത്തെ പ്രമുഖ വ്യവസായ സാമ്രാജ്യങ്ങൾക്കൊക്കെ ഒരു അനുഭവ പാഠം കൂടിയായിരുന്നു രത്തൻ ടാറ്റയുടെ ജീവിതം. അദ്ദേഹത്തിൻ്റെ വ്യവസായ ജീവിതം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവും അദ്ദേഹത്തിൻ്റെ പൊതുജീവിതവും ഒക്കെ ആ നിലയിലുള്ള ഈ മേഖലയിലുള്ളവർക്ക് ഒരു മാതൃകയും ഒരു പാഠവും, ഒരു സർവകലാശാലയായിരുന്നു. യഥാർത്ഥത്തിൽ രത്തൻ ടാറ്റ എന്നത് ജീവിക്കുന്ന ഒരു സർവകലാശാലയായിരുന്നു, യൂണിവേഴ്സിറ്റി ആയിരുന്നു. ആ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിസിനസ്സിൻ്റെ പാഠങ്ങൾ മാത്രമല്ല പഠിച്ചിട്ടുള്ളത്, ജീവിതത്തിലെ പല പാഠങ്ങളും ലോകം ഒക്കെ പഠിച്ചു, ഇന്ത്യ പലതും പഠിച്ചു. അദ്ദേഹത്തിൻ്റെ ഇന്ത്യയുടെ വ്യവസായ വളർച്ചയ്ക്കൊപ്പം, സാമ്പത്തിക വളർച്ചയ്ക്കൊപ്പം അദ്ദേഹവും ഉണ്ടായിരുന്നു. അദ്ദേഹം അതിനൊപ്പം നിൽക്കുകയും ചെയ്തു. ഒരിക്കൽ ഭാരതരത്നം അദ്ദേഹത്തിന് നൽകണമെന്ന് ഇപ്പോൾ നടക്കുന്നതിന് മുമ്പ് ഒരു ക്യാമ്പയിൻ തുടങ്ങിയിരുന്നു. മഹാരാഷ്ട്രയിലൊക്കെ പല സാമൂഹ്യ പ്രവർത്തകരും യൂട്യൂബേഴ്സൊക്കെയാണ് അതിന് നേതൃത്വം നൽകി. അന്ന് അദ്ദേഹം എനിക്ക് അങ്ങനെ ഒരു പുരസ്കാരം ലഭിക്കുന്നതിനോട് വൈമുഖ്യമൊന്നുമില്ല, പക്ഷേ എൻ്റെ പ്രധാന ദൗത്യം എന്നത് ഇന്ത്യയുടെ വ്യവസായ വളർച്ചയ്ക്കൊപ്പം, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം യാത്ര ചെയ്യുക എന്നതാണ്. അതാണ് ഏറ്റവും വലിയ സന്തോഷം നൽകുന്നത്. അതിനപ്പുറം മറ്റൊരു പുരസ്കാരവും എനിക്ക് സന്തോഷം നൽകുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ രാജ്യത്തിൻ്റെ വളർച്ചയ്ക്കൊപ്പം സഞ്ചരിക്കുക, അതിനൊപ്പം നിൽക്കുക, അതിൻ്റെ അരികു ചേർന്ന് മുന്നോട്ട് പോകുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ വലിയ സന്തോഷം. ആ സന്തോഷം
സന്തോഷം മറ്റൊരു പുരസ്കാരത്തിന് നൽകാൻ കഴിയില്ല എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഈ ക്യാമ്പയിൻ ഇങ്ങനെ ശക്തമായ സമയത്ത് അതിലൊരു വിശദീകരണം നൽകുകയും ഒക്കെ ചെയ്തപ്പോൾ ഇട്ടൊരു കുറിപ്പും ഇങ്ങനെയാണ്. അദ്ദേഹം ഈ ആശുപത്രിയിൽ വരുന്ന അഡ്മിറ്റായി കഴിഞ്ഞ് ആരോഗ്യം സംബന്ധിച്ച് പല ഊഹാപോഹങ്ങൾ പുറത്ത് പ്രചരിച്ചപ്പോൾ മൂന്നോ നാലോ ദിവസവും അദ്ദേഹം എക്സിൽ അദ്ദേഹത്തിൻ്റെ ആരോഗ്യനില സംബന്ധിച്ചൊക്കെ അദ്ദേഹം പറഞ്ഞു. പതിവ് ചെക്കപ്പിന് വന്നതാണ് എന്നതൊക്കെ അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പോസിറ്റീവായി തന്നെയാണ് ആ സമയത്തും അദ്ദേഹം ജീവിതത്തെ കണ്ടത്. അപ്പോൾ എനിക്ക് തോന്നുന്നത് മരിക്കുന്നതിൻ്റെ അവസാന ശ്വാസം എടുക്കുമ്പോൾ പോലും അദ്ദേഹം കർമ്മനിരതനായിരുന്നു. കർമ്മനിരതമായ ഒരു ജീവിതമായിരുന്നു അത്. പൂർണ്ണമായും അദ്ദേഹം ഈ പറയുന്ന ജനക്ഷേമകരമായ സാമൂഹ്യ പ്രവർത്തനത്തിലൂന്നിയ ലാഭം എന്നതിനപ്പുറത്തേക്ക് മറ്റു പലതുമുണ്ട് എന്ന് ജീവിതത്തിലൂടെ തെളിയിച്ച ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് തുടക്കത്തിൽ പറഞ്ഞതുപോലെ രാജ്യത്തിൻ്റെ പരിച്ഛേദമാണ് അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ വരുന്നത്. ഒരു വ്യവസായ പ്രമുഖന് കിട്ടുന്നതല്ല ഇത്തരമൊരു വിടവാങ്ങൽ. ക്രിസ്റ്റീന എസ് വിജയകുമാറാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നത്. ഇനി വർളിയിലെ പഴ്സി ശ്മശാനത്തിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ കൂടി ചേരുകയാണ്. ശ്രീനാഥ്, ഈ ടാറ്റ നയിച്ച ഒരു വ്യവസായ വിപ്ലവം, അത് നമുക്ക് പൂർണ്ണമായും ഒരു വ്യവസായം എന്നതിലുപരി അതൊരു സോഷ്യൽ എൻ്റർപ്രൈസ്, ഒരു സാമൂഹ്യ സംരംഭം എന്ന് വിളിക്കാം. കാരണം അത്രമേൽ സമൂഹങ്ങളെ അല്ലെ സമൂഹത്തിലെ ഓരോ മേഖലകളെ അത്രമേൽ സ്വാധീനിച്ച ഒരു വ്യവസായിയാണ് അദ്ദേഹം. അതുകൊണ്ട് തന്നെ ഒരു സോഷ്യൽ ഓൻട്രപ്രണർ എന്ന രീതിയിലാണ് അദ്ദേഹം പലപ്പോഴും വിശേഷിപ്പിക്കപ്പെട്ടതും. ഇപ്പോൾ അദ്ദേഹത്തിന് അന്ത്യയാത്ര നൽകുകയാണ്. വളരെ വിരോചിതമായ രീതിയിൽ അദ്ദേഹം ജനമനസ്സുകളിൽ അടയാളപ്പെടുത്തലായി മടങ്ങുന്ന കാഴ്ചയാണ് കാണുന്നത്. സംസ്കാരം ഇപ്പോൾ തന്നെ വൈകിയിട്ടുണ്ട്. കാരണം വഴിയരികിലൊക്കെ അദ്ദേഹത്തെ കാത്തുനിന്ന സാധാരണക്കാരിൽ സാധാരണക്കാരടക്കം ഒരിക്കലെങ്കിലും മരണശേഷമെങ്കിലും അദ്ദേഹത്തെ ഒന്ന് കാണണം എന്ന് കാത്തുനിന്ന ആ മനുഷ്യരുടെ മുൻപിലൂടെ അദ്ദേഹം കടന്നുപോയി. ഇപ്പോൾ വർളിയിലെ ശ്മശാനത്തിൽ എത്തിയെന്ന് മനസ്സിലാക്കുന്നു. സംസ്കാര ചടങ്ങുകൾ എപ്പോൾ ആരംഭിക്കും? ഇപ്പോൾ രത്തൻ ടാറ്റയുടെ സംസ്കാര ചടങ്ങുകൾ ഇവിടെ ആരംഭിക്കുകയാണ്. വർളിയിലെ ശ്മശാനത്തിനകത്താണ് ഈ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുന്നത്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ ഉള്ളത്. നേരത്തെ നിശ്ചയിച്ചതിലും ഒരല്പം വൈകി മാത്രമാണ് മൃതദേഹം ഇവിടേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്. കാരണം നേരത്തെ 3:30 പൊതുദർശനം കഴിഞ്ഞ് മൃതദേഹം അവിടെ നിന്ന് പുറപ്പെടും, നരിമാൻ പോയിന്റിൽ നിന്ന് പുറപ്പെടും എന്നതായിരുന്നു അറിയിച്ചിരുന്നത്. പക്ഷേ അത് പിന്നീട് 4 മണിയായി. അങ്ങനെയാണ് കുറച്ചല്പം നേരത്തെ പ്രതീക്ഷിച്ചതിലും ഒരല്പം വൈകി ഈ സംസ്കാര ചടങ്ങുകൾ തുടങ്ങുന്നത്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ പൊതുദർശനത്തിന് എത്തിയ 10,000-ണക്കിന് ജനങ്ങളാണ്. പൊതുദർശനം കഴിയുമ്പോൾ പോലും അവസാനവട്ടം ഒരു നിമിഷം എങ്കിലും രത്തൻ ടാറ്റയെ കാണാൻ വേണ്ടി കഴിയുമോ എന്നുള്ള പ്രതീക്ഷയിൽ കാത്തിരിക്കുന്ന നിരവധി പേരെ മറൈൻ ഡ്രൈവിലെങ്കും നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നു. നീണ്ട ക്യൂ അപ്പോഴും ഉണ്ടായിരുന്നു. ഏതായാലും അതിൽ കുറച്ച് പേരെയെങ്കിലും നിരാശരാക്കേണ്ടി വന്നു. കാരണം ഒരുപാട് സമയം ഇനിയും വൈകാൻ കഴിയില്ലായിരുന്നു. അങ്ങനെയാണ് മൃതദേഹം അവിടെ നിന്ന് വിലാപയാത്രയായി വർളിയിലെ മാതാ രമായി അംബേദ്കർ ശ്മശാൻ ഭൂമിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ സംസ്കാര ചടങ്ങുകൾ പുരോഗമിക്കുകയാണ്. പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെ അദ്ദേഹം അർഹിക്കുന്ന തരത്തിൽ അദ്ദേഹത്തിന് പൂർണ്ണ ഔദ്യോഗിക ബഹുമതികളോടെയാണ് ഇപ്പോൾ സംസ്കാര ചടങ്ങുകളൊക്കെ തന്നെ പുരോഗമിക്കുന്നത്. ഇപ്പോൾ ശ്മശാനത്തിന് പുറത്ത് അകത്ത് ഒരുപാട് പേർക്ക് പ്രവേശനം അനുവദിച്ചിട്ടില്ല. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. കടുത്ത നിയന്ത്രണങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പുറത്ത് അദ്ദേഹത്തെ അവസാന യാത്രയിൽ ഒരു നോക്ക് കാണാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സംസ്കാര ചടങ്ങുകൾ നടക്കുമ്പോൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഒന്ന് എത്തി നിൽക്കാൻ ആഗ്രഹിച്ച് എത്തിയ നിരവധി പേരെ 100,000-ണക്കിന് പേരെ ഇപ്പോഴും പുറത്ത് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ കഴിയാതെ പോയ പലരുടെയും നിരാശ അവരുടെ മുഖങ്ങളിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്. അങ്ങനെ നിരവധി പേരുടെ ഒരു ജനതയുടെ ആകെ സ്നേഹ വായ്പകൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് അവസാനത്തെ യാത്രയും രത്തൻ ടാറ്റ ഇപ്പോൾ പൂർത്തിയാക്കുന്നത്. അത് ഒരു ദിവസം കൊണ്ടോ 2 ദിവസം കൊണ്ടോ 1 വർഷം കൊണ്ടോ നേടിയെടുത്ത സ്നേഹമല്ല. തൻ്റെ ജീവിതകാലം മുഴുവൻ താൻ നേടിയ സമ്പത്തുമൊക്കെ തന്നെ അതിൻ്റെ ഒരു വലിയ പങ്ക് സാധാരണക്കാർക്ക് സാധാരണ മനുഷ്യർക്ക് വേണ്ടി മാറ്റിവെക്കാൻ അദ്ദേഹം കാണിച്ച കരുതൽ, ആ കരുതലിനുള്ള സ്നേഹമാണ് ജനങ്ങൾ തിരികെ അദ്ദേഹത്തിന് നൽകുന്നതും. അങ്ങനെ അദ്ദേഹം മനുഷ്യരോട് കാണിച്ച ജനതയോട് കാണിച്ച സ്നേഹത്തിന് ജനം നമ്മുടെ രാജ്യം അദ്ദേഹത്തിന് തിരിച്ചു സ്നേഹം കാണിക്കുകയാണ്. അദ്ദേഹത്തോടുള്ള സ്നേഹം രാജ്യം തിരിച്ച് പ്രകടിപ്പിക്കുകയാണ്. അതാണ് ഇപ്പോൾ നരിമാൻ പോയിന്റിലും ിലെ ശ്മശാനത്തിന് തൊട്ടടുത്തും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നത്. ആ തരത്തിൽ വലിയ സ്നേഹവായ്പ അദ്ദേഹത്തിന് കിട്ടുന്നു.
ഒരുപക്ഷെ ലോകത്തെ ധനികരുടെ പട്ടികയിൽ ഒരുപക്ഷെ ആദ്യത്തെ 100 എളുപ്പം ഇടം നേടാൻ കഴിയുന്ന അത്രയും വലിയ ഒരു സാമ്രാജ്യത്തിൻ്റെ വ്യവസായ സാമ്രാജ്യത്തിൻ്റെ അധിപനായിരുന്നു രത്തൻ ടാറ്റ. എന്നിട്ട് പോലും അതിൽ ആ പട്ടികയിൽ അദ്ദേഹം വന്നില്ലെങ്കിൽ അത് അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല എന്നതുകൊണ്ട് മാത്രമാണ്. അതിനപ്പുറത്തേക്ക് തൻ്റെ സമ്പത്ത് കൊണ്ട് തൻ്റെ അധ്വാനം കൊണ്ട് മറ്റൊരാളുടെ കണ്ണീരൊപ്പാൻ കഴിയുമെങ്കിൽ അത് വലിയ നേട്ടമായി അദ്ദേഹം കണ്ടതുകൊണ്ടാണ്. അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ 66% ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് വേണ്ടി, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം മാറ്റിവെച്ചത്. അങ്ങനെ ചിന്തിക്കാൻ ഇപ്പോൾ ലോകത്ത് ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന പ്രമുഖരായ വ്യവസായികൾ എത്ര പേർക്ക് കഴിയും എന്ന ചോദ്യം ചോദിച്ചാൽ ഒരുപക്ഷെ ആർക്കും അതിന് സാധിച്ചില്ല. എമിറേറ്റസ് രത്തൻ ടാറ്റ ആ ഒരു യുഗാന്ത്യം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വ്യവസായ രംഗത്ത് സ്നേഹത്തിൻ്റെ വിപ്ലവം തീർത്ത രത്തൻ ടാറ്റ വിടവാങ്ങുകയാണ്. വർലിയിലെ പാഴ്സി ശ്മശാനത്തിലാണ് അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടക്കുന്നത്. എസ് വിജയകുമാർ ചേരുകയാണ് ന്യൂസ് ഡെസ്കിൽ നിന്ന് വീണ്ടും. വിജയകുമാർ, ഒരു സാധാരണ വ്യവസായിയായി നമുക്ക് ടാറ്റയെ ഒരിക്കലും കാണാനാകില്ല. ഒരിക്കൽ ടാറ്റാ സ്റ്റീലിലെ സാധാരണക്കാരായ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ലാതിരുന്നപ്പോൾ സ്വർണ്ണാഭരണങ്ങൾ പണയം വെച്ചവർക്ക് ശമ്പളം കൊടുത്ത മാതൃക അദ്ദേഹം കാട്ടിയിട്ടുണ്ട്. അതൊക്കെ എത്ര പേർ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമാണിപ്പോഴും. അപ്പോൾ ഈ ലാഭം ലഭിക്കുന്നത് അത് നമുക്ക് വേണ്ടി മാത്രമല്ല, ലാഭം മറ്റൊരു ലാഭത്തിലേക്ക് വീണ്ടും നിക്ഷേപിക്കുക എന്നതിനുപരിയായി ആ ലാഭം പങ്കുവെക്കാനുള്ളതാണ് എന്ന് നമ്മളെ പഠിപ്പിച്ച അല്ലെങ്കിൽ പുതിയ സംരംഭകരെ പഠിപ്പിച്ച ഒരു വ്യവസായി, എന്നിട്ടും അദ്ദേഹത്തിന് വലിയ ലാഭമുണ്ടാക്കാനായി, ബിസിനസ് സാമ്രാജ്യങ്ങൾ പല രാജ്യങ്ങളിൽ 100+ രാജ്യങ്ങളിൽ കെട്ടിപ്പടുക്കാനായി, ഒരു അത്ഭുതമെന്ന് തന്നെ പറയാവുന്ന ഒരു വ്യക്തി വിടവാങ്ങുന്ന സമയം. ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കർ അല്പസമയം മുമ്പ്, ഒരു 7 മണിക്കൂർ മുമ്പ് അദ്ദേഹം എഴുതിയത് അതിൻ്റെ ചുരുക്കം ഇങ്ങനെയാണ്. ഈ ടാറ്റ അദ്ദേഹവുമായി വളരെ അധിക സമയം ചെലവഴിക്കാൻ, രത്തൻ ടാറ്റയോടൊപ്പം വളരെയധികം സമയം ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ എനിക്ക് ഉണ്ടാക്കുന്ന സങ്കടം ചെറുതല്ല. പക്ഷേ ജീവിതത്തിൽ ഒരിക്കൽ പോലും അദ്ദേഹത്തെ കണ്ടിട്ടില്ലാത്ത എത്രയോ ആളുകളുണ്ട്. അവർക്കും എനിക്കുള്ള അതേ തോന്നൽ ഉണ്ടാകുന്നുണ്ട്. കാരണം അവർക്കൊക്കെ അത്രമേൽ പ്രിയപ്പെട്ട ഒരാളായിരുന്നു രത്തൻ ടാറ്റ. കാരണം അവരുടെ ജീവിതത്തെ അദ്ദേഹം അത്രത്തോളം സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് സച്ചിൻ ടെണ്ടുൽക്കറിനെ പോലൊരാൾ 7 മണിക്കൂർ മുമ്പ് സമൂഹ മാധ്യമ അക്കൗണ്ടിൽ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് അദ്ദേഹത്തിൻ്റെ സ്വാധീനം. ഇപ്പോൾ നേരിട്ട് രത്തൻ ടാറ്റയെ കാണുകയോ ഒന്നും ചെയ്യാത്ത എത്രയോ ലക്ഷക്കണക്കിന് അല്ലെ കോടിക്കണക്കിന് ആളുകൾ അദ്ദേഹത്തിൻ്റെ മരണം ഒരു ഞെട്ടലോടെയും അല്ലെങ്കിൽ ആ സമയത്ത് ഒരു തുള്ളി കണ്ണീർ തോന്നുമെങ്കിൽ അതിനർത്ഥം അവരുടെ ജീവിതത്തിൽ രത്തൻ ടാറ്റ എന്ന വ്യവസായി എന്ന മനുഷ്യൻ എത്രമേൽ സ്വാധീനം ചെലുത്തി എന്നതിൻ്റെ വലിയ തെളിവാണ്. അത് ഞാൻ നേരത്തെ തുടക്കത്തിൽ പറയുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ വസതിക്ക് മുന്നിലെ റോഡിലൂടെ രാവിലെ വാഹനത്തിരക്കൊക്കെ ഉണ്ടാകുന്നതിന് മുൻപ് സഹായിയോടൊപ്പം കുറച്ച് സമയം രത്തൻ ടാറ്റ നടക്കാൻ ഇറങ്ങും. ആ സമയത്ത് അതുവഴി പോകുന്ന മറ്റെല്ലാവരും അദ്ദേഹത്തെ ഒരു ഗുഡ് മോർണിംഗ് പറയും. ആ സമയത്ത് അദ്ദേഹം തിരികെ അവരെ അഭിവാദ്യം ചെയ്യും. ചിലപ്പോൾ കുശല പ്രശ്നങ്ങൾ നടത്തി പോകും. ആ സമയത്ത് അദ്ദേഹം അതൊരു പതിവ് അവിടെ ഒരു പതിവ് കാഴ്ചയായിരുന്നു. അപ്പോൾ നിരവധി ആളുകൾ, ഇപ്പോൾ പല ദേശീയ മാധ്യമങ്ങളും രാവിലെ ഇന്ന് അവരുടെ പതിവ് ലൈവിൽ അവരത് സൂചിപ്പിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പലരും പല പ്രതിനിധികളും അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അതിലെ നടക്കാനെത്തുന്നവരിൽ പലരും ഈ പറയുന്ന രത്തൻ ടാറ്റയുമായി കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിച്ച കാര്യം അവിടെ ഓർമ്മിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഇത്തരത്തിൽ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾ വളരെ ലളിത ജീവിതം കൊണ്ട് അവരോടൊക്കെ ഹൃദയം കീഴടക്കിയ ഒരു വ്യവസായി, സാധാരണഗതിയിൽ ഈ പറയുന്ന സമ്പന്നത അതിൻ്റെ ആർഭാടമൊക്കെ ജീവിതത്തിൽ കാട്ടുന്നവരാണ് അല്ലെങ്കിൽ ചുറ്റുപാടും പ്രകടിപ്പിക്കുന്നവരാണ് നമുക്കറിയാവുന്ന എത്രയോ ആളുകളായ എത്രയോ വ്യവസായ സംരംഭകരും ഓക്കെ. പക്ഷേ ഒരിക്കലും രത്തൻ ടാറ്റയെ അങ്ങനെ ഒരു കാഴ്ച അത്തരമൊരു ആൾക്കൂട്ടത്തിലോ അത്തരമൊരു കാഴ്ചയുടെ വട്ടത്തോ നമ്മൾ കണ്ടിട്ടില്ല. എപ്പോഴും അദ്ദേഹം പങ്കെടുക്കുന്ന പരിപാടികൾ പോലും വലിയ ഈ പറയുന്ന ഒരു ദാർശനിക സ്വഭാവമുള്ള പരിപാടികളായിരിക്കും. ഒരു ഫിലോസഫി അദ്ദേഹത്തിൻ്റെ വാക്കുകളിലും അദ്ദേഹത്തിൻ്റെ പെരുമാറ്റത്തിലും അദ്ദേഹത്തിൻ്റെ പ്രകടനത്തിലും അദ്ദേഹത്തിൻ്റെ ബിസിനസ്സിൽ പോലും ആ ഒരു ഫിലോസഫി ഉണ്ടാകുമായിരുന്നു. ഒരു മൂല്യം കൈമുതലാക്കിയ അല്ലെങ്കിൽ അത് ഇങ്ങനെ പകർന്നു കൊടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു സംരംഭകനോ വ്യവസായിയോ ഒക്കെ ആയിരുന്നു രത്തൻ ടാറ്റ. മൂല്യത്തിൽ അധിഷ്ഠിതമായിരുന്നു അദ്ദേഹത്തിൻ്റെ മുഴുവൻ സംരംഭങ്ങളും. ഇതാ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ്. നമുക്ക് അതിലേക്ക് പോകാം. ശ്മശാനത്തിൽ നിന്നുള്ള
കാഴ്ചകൾ കൂടിയാണ്. അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കുകയാണ് സേനാ വിഭാഗങ്ങൾ. നമുക്ക് ദൃശ്യങ്ങളിൽ നമ്മൾ കണ്ടതാണ് പൊതുദർശന സമയത്ത് ഇന്ത്യയുടെ ഒരു പരിച്ഛേദം തന്നെ അവിടെത്തി. കേന്ദ്ര സർക്കാരിനെ പ്രതിനിധീകരിച്ച് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് സംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുന്നത്. പീയൂഷ് ഗോയൽ ഉൾപ്പെടെ നിരവധി കേന്ദ്രമന്ത്രിമാരുണ്ട്, സംസ്ഥാന മുഖ്യമന്ത്രിമാരുണ്ട്. ഇന്നലെയും ഈ സംസ്കാര ചടങ്ങുകളുടെയൊക്കെ വിശദാംശങ്ങൾ ഒരുപക്ഷെ മാധ്യമങ്ങളുമായൊക്കെ പങ്കുവച്ചത് മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയും അവിടുത്തെ ഉപമുഖ്യമന്ത്രിയും ഒക്കെ ചേർന്നായിരുന്നു. അതിനുശേഷം മഹാരാഷ്ട്രയിലെ മന്ത്രിസഭാ യോഗം ചേർന്ന് രത്തൻ ടാറ്റയ്ക്ക് ഭാരതരത്ന നൽകണം എന്നൊരു പ്രമേയം പാസാക്കുകയും ചെയ്തു. ഒരു ഒരു അവിടെ എല്ലാ പരിപാടികളും ഔദ്യോഗിക പരിപാടികൾ നിർത്തിവെച്ചിരിക്കുകയാണ്. ഒരു ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുകയാണ് സംസ്ഥാനമാകെ. ഏതാണ്ട് ഇതിന് സമാനമായ വികാരം രാജ്യത്ത് എല്ലായിടത്തും ഉണ്ട്. നമുക്ക് മഹാരാഷ്ട്രയിൽ മാത്രമല്ല, ഗുജറാത്തിലോ ഗോവയിലോ ഒക്കെ അദ്ദേഹത്തിൻ്റെ ഈ പറയുന്ന വ്യവസായ സംരംഭങ്ങൾ പ്രവർത്തിക്കുന്ന സംസ്ഥാനങ്ങൾ എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു വ്യക്തിപ്രഭാവം നേരിട്ട് അനുഭവിച്ചിട്ടുള്ള എത്രയോ ആളുകൾ, എത്രയോ നാടുകൾ, എത്രയോ രാജ്യങ്ങൾ ഉണ്ട്. ലോകത്തെ പല വ്യവസായ സംരംഭകരും രത്തൻ ടാറ്റയെ ഈ ഘട്ടത്തിൽ അനുസ്മരിക്കുന്നത് അവരുടെ ജീവിതത്തിൽ ഇദ്ദേഹം ചെലുത്തിയ സ്വാധീനം, ഇദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ഒരു വാക്കുകൊണ്ട് കാര്യങ്ങൾ കീഴ്മേൽ മറിഞ്ഞ ചരിത്രം, അനുഭവങ്ങൾ പലരും ഈ ദിവസങ്ങളിൽ, ഈ മണിക്കൂറുകളിൽ പങ്കുവയ്ക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇന്നലെ ആശുപത്രിയിലാണെങ്കിലും ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ മൃതദേഹം പൊതുദർശനത്തിന് വെച്ച ആ സ്ഥലത്തൊക്കെ ആണെങ്കിലും എത്രയോ സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തുന്നുണ്ട്. ഈ നമ്മളുടെ ഈ ഇന്ത്യയുടെ വ്യവസായ വികസനം, നമ്മളുടെ സാമ്പത്തിക വികസനം, അതിനൊക്കെ ഒപ്പം ചേർന്ന് നടന്ന സഞ്ചരിച്ച ഒരാൾ കൂടിയാണ്. അത് ഒരുപക്ഷെ നമ്മളുടെ പോളിസി നയരൂപീകരണത്തിലൊക്കെ സ്വാധീനം ചെലുത്തുകയും ചെയ്തിട്ടുണ്ട്. പലപ്പോഴും രത്തൻ ടാറ്റയുടെ അനുഭവങ്ങളും അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളും അദ്ദേഹത്തിൻ്റെ ചില പ്രസംഗങ്ങളുമൊക്കെ നമ്മളുടെ പോളിസി ഡിസിഷനിൽ, നയരൂപീകരണത്തിലൊക്കെ എത്രയോ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ ഈ ഘട്ടത്തിൽ ഓർക്കേണ്ടതുണ്ട്. നമ്മളുടെ ആസൂത്രണ കമ്മീഷൻ്റെയൊക്കെ ഉണ്ടായിരുന്ന കാലത്തൊക്കെ രത്തൻ ടാറ്റയൊക്കെ അതിൻ്റെ ഭാഗമായി എത്രയോ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കുന്നതിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ 90s ആദ്യത്തിൽ 90-91 നമ്മൾ നവലിബറൽ സാമ്പത്തിക നയങ്ങളിലേക്ക് പോകുന്ന ഘട്ടത്തിൽ രത്തൻ ടാറ്റയും അദ്ദേഹത്തിൻ്റെ ബിസിനസ് സാമ്രാജ്യവും ഒന്ന് പതറിയതാണ്. അപ്പോൾ എങ്ങനെ അദ്ദേഹം തിരിച്ചു വരുമെന്ന് നമ്മൾ വളരെ കൗതുകത്തോടെ നോക്കിയിരുന്നതാണ്. പക്ഷേ വളരെ അത്ഭുതകരമായി അദ്ദേഹം തിരികെ അതിലേക്ക് വരികയും ചെയ്തു എന്ന് നമ്മൾ ആ കാലത്തും വിജയകുമാർ നമുക്ക് ഈ വാർത്തയിലേക്ക് തന്നെ തിരികെ എത്താം.